നമ്മുടെ കൊച്ചിൻ മെട്രോന്റെ 8 ഇയേഴ്സ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് രാവിലെ തന്നെ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ എനിക്ക് കൗണ്ടറിൽ നിന്ന് ഇതുപോലെ ഒരു കുട്ടി കാർഡും ഒരു ചോക്ലേറ്റും കിട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു സംഭവം കിട്ടിയപ്പോൾ മനസ്സിൽ കുറച്ച് സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസിന്റെ അവസ്ഥ വെച്ചിട്ട് നമുക്ക് മെട്രോ മാത്രമാണ് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജേർണി ഓഫർ ചെയ്യുന്നത്. ബസ് ആണെങ്കിലും ട്രെയിൻ ആണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. ഇത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എത്ര പേര് ഇതിനോട് യോജിക്കുന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ ഇന്നത്തെ എന്റെ ട്രാവലിൽ മൊത്തം ഞാൻ ആലോചിച്ച ഒരു കാര്യമാണ്, ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലും തന്നെ ഇതുപോലെ എമർജൻസി എക്സിറ്റിന് വേണ്ടിയിട്ടുള്ള ഡോർസ്, വിൻഡോസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ എത്ര പേർക്ക് ഇത് മര്യാദയ്ക്ക് യൂസ് ചെയ്യാനായിട്ട് അറിയാം? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ആൻഡ് ഐ വിഷ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് തിയറി ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കൂട്ടുന്നതിനും കുറച്ചൊക്കെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ പഠിപ്പിച്ചൂടെ? ഇത്തരത്തിലൊരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഒരു എമർജൻസി വിൻഡോസ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കില്ലേ?